ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു കാറ്റഗസാർ. കാറ്റഗസാറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളത് 2015 മോഡൽ സ്വിഫ്റ്റിൽ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം പിടിപ്പിക്കാൻ പോകുന്നുണ്ടോ. അപ്പോൾ അതിലുണ്ടായിരുന്ന ഒരു ചെറിയ സ്റ്റീരിയോ നമ്മൾ ഊരിമാറ്റി അതിൻ്റെ പാനലും കാര്യങ്ങളെല്ലാം നമ്മളത് പുതിയത് പിടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ സ്വിഫ്റ്റിൻ്റെ പാനൽ നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റും. അതിൻ്റെ എ സി വിൻ്റെ മാത്രം നമ്മളതിൽ പ്ലഗ് ചെയ്ത് പുതിയൊരു 9-ഇഞ്ചിൻ്റെ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ നമ്മൾ ഈ വണ്ടിയിൽ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോവാണ്. കൂടാതെ നല്ല അടിപൊളി ഒരു ക്യാമറയും നമ്മൾ ഈ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് നമ്മുടെ പാനലിൻ്റെ നമ്മുടെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ പ്ലഗ് ചെയ്യുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. ആ നീല കളറിലുള്ള ഒരു പ്ലഗ്ഗാണ് ദേ മാരുതിക്ക് വരുന്നത്. ഇത് ദേ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് പ്ലഗ് ചെയ്യും. അടുത്ത് നമ്മൾ പ്ലഗ് ചെയ്യാൻ പോകുന്നത് FM-ൻ്റെ കണക്ടറാണ്. ഇതും ഇതേപോലെ പ്ലഗ് ചെയ്യും. ഇത് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്റ്റീരിയോയ്ക്കുള്ള എല്ലാ വയറിങ്ങും നമുക്ക് ഇതുമ്പോൾ ഡയറക്റ്റ് നമുക്ക് കിട്ടും. വേറെ വയറിങ് കട്ട് ചെയ്യേണ്ട ആവശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇത് നമ്മൾ നേരിട്ട് നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റത്തിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഒരുപാട് പേര് ഇതിൻ്റെ പേരിൽ ഒരു സംശയം പറയുന്നത് കൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടും ഇതിന് ഊന്നൽ കൊടുത്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മളിത് പറയുന്നത് കേട്ടോ. കൂടാതെ നമുക്കിതിൻ്റെ അഡീഷണൽ വരുന്ന കേബിള് നമുക്ക് USB-യുടെ ഓപ്ഷനാണ് നമ്മളിപ്പോൾ ഡാഷ് ബോർഡിലേക്ക് ഇടുന്നത്. ഇത് നമുക്ക് കമ്പനി കൊടുക്കുന്ന ഒറിജിനൽ USB-യിൽ കൊടുക്കാനുള്ള ഓപ്ഷനും ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മൾ അഡീഷണലായിട്ട് നാവിഗേഷൻ്റെ ഒരു ചെറിയൊരു ആൻറ്റിനയും നമ്മൾ ഈ വണ്ടിയിൽ നമ്മൾ പിടിപ്പിക്കും. കൂടാതെ നമ്മളിതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റ് പറഞ്ഞ് ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ക്യാമറയുടെ വയറിങ് മുഴുവൻ നമുക്കിത് ഈ ലൈനിൽ കൂടെയാണ് നമുക്ക് വരിക. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് നമ്മളിതിൻ്റെ ക്യാമറയുടെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ ആ ടെയിൽ ലാമ്പിൻ്റെ ഔട്ട്ലൈനിൽ കൂടെയാണ് നമ്മളിതിൻ്റെ കണക്ഷൻ കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. ബാക്ക് ക്യാമറ പിടിപ്പിക്കാനുള്ള കണക്ഷൻ എടുക്കുന്നത് നമ്മുടെ ടെയിൽ ലാമ്പ് മുന്നാണ്. അപ്പോൾ ഇത് 2015 മോഡൽ സ്വിഫ്റ്റാണ്. ഓരോ വണ്ടിയുടെയും നമ്മളതിൻ്റെ രൂപങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മളതിൻ്റെ വയറിങ് കാര്യങ്ങളും ചെയ്യുന്നത്. ഏതിനെയാണ് കംഫർട്ടബിൾ എങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ഓരോ വണ്ടിക്കും നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ മുന്നേ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുള്ള ഒരു സ്വിഫ്റ്റാണ് കേട്ടോ. നമ്മുടെ അടുത്ത് നിന്ന് സീറ്റ് കവർ കാര്യങ്ങൾ അത് സിൽവറും ബ്ലാക്കും പാറ്റേണിൽ ഒരു സീറ്റ് കവറൊക്കെ തയ്ച്ച് പോയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ഇപ്പോൾ നമുക്കത് ആൻഡ്രോയിഡ് സിസ്റ്റം വിത്ത് ക്യാമറ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇനി നമുക്കതിൻ്റെ ആൻഡ്രോയിഡിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. നമ്മളിത് അതിൻ്റെ ഓരോ പ്ലഗുകളും ദേ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് കണക്ട് ചെയ്യാനുള്ള ഓരോ സോക്കറ്റുകളും അതിന് കൃത്യമായിട്ടുണ്ട്. ഇത് നമുക്ക് ഇൻസുലേഷൻ ടൈപ്പ് ഉപയോഗിക്കുകയോ വയർ കട്ടിങ് ചെയ്യേ അങ്ങനെ ഒരു ആവശ്യങ്ങളും വരുന്നില്ല. നമുക്ക് പുതിയ വാഹനങ്ങൾ ഏത് തന്നെ ആയിക്കോട്ടെ നമുക്ക് കറക്റ്റായിട്ട് വാറണ്ടി നഷ്ടപ്പെടാതെ തന്നെ നമുക്കിതുപോലെ ഇതിന് കണക്ട് ചെയ്യാൻ പറ്റും. ഓരോ വയറും കൃത്യമായി ഡ്രസ് ചെയ്ത് അതിൻ്റെ പ്ലഗുകളും കാര്യങ്ങളെല്ലാം ഇട്ട് നല്ല കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു സ്ക്രീനാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ സ്ക്രീനിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ AC വിൻഡോ പഴയതുപോലെ നമ്മൾ വീണ്ടും റീസ്റ്റോർ ചെയ്യും. അതിനുശേഷം നമ്മൾ ആ മുകളിൽ വരുന്ന പാനലും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻഡ്രോയിഡ് സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് പൂർണ്ണമായും കഴിയും. ഇനി നമുക്കതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ സിസ്റ്റം കാര്യങ്ങളെല്ലാം ദേ വർക്കിംഗ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല സോഫ്റ്റ് ടച്ചാണ്, ഗോറില്ല ഗ്ലാസ്സാണ്, നല്ല ക്വാളിറ്റിയുള്ള ഒരു സൗണ്ട് ഔട്ട്പുട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇതിലിപ്പോൾ ഓഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്, പക്ഷേ ഓഡിയോ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ നിർവാഹമില്ല കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ കാരണം. നല്ല ക്വാളിറ്റി 40 watts പെർ ചാനൽ കിട്ടുന്ന ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ ഓരോ വാഹനങ്ങളിലും നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. നല്ല പ്രോസസ്സറാണ്, അതുപോലെ തന്നെ 2GB റാം, 16GB ഹാർഡ് ഡിസ്ക് ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന ക്യാമറ നമുക്കുണ്ട്. ഇതൊക്കെ നമ്മൾ നല്ല ബെസ്റ്റ് പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ക്യാമറയുടെ വർക്കിംഗ് കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നമ്മളത് ബമ്പർമ ഹോൾ അടിച്ചിട്ടാണ് നമ്മൾ ക്യാമറ പിടിപ്പിക്കാൻ പോകുന്നത് കേട്ടോ. സാധാരണ സെൻസർ പിടിപ്പിക്കുന്ന പോലെ തന്നെ ഒരു ഹോൾ അടിക്കും. അതിലൊരു ബട്ടൺ ടൈപ്പ് ക്യാമറയാണ് നമ്മൾ അതിൽ ഫിറ്റ് ചെയ്യുക. അത് നമ്മൾ നേരെ നമ്മുടെ ടെയിൽ ലാമ്പ് വഴി അതിൻ്റെ വയർ കണക്ഷനും കാര്യങ്ങളെല്ലാം നമ്മൾ ഉള്ളിലേക്ക് കൊടുത്ത് നമ്മുടെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റത്തിലേക്ക് ആ കേബിളിങ് കറക്റ്റ് നമ്മൾ കൊടുക്കും. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക് റിവേഴ്സിലും അതിൻ്റെ ക്യാമറ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാനുള്ള ഒരു ഓപ്ഷൻ നമുക്കുണ്ടാവും. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. അതുവരെ ടാറ്റാ, ബൈ ബൈ.